വെൽക്കം ടു ലേണിനോ. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ലാസിഫിക്കേഷൻ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് അനിമൽ ബ്രീഡ്സ്, അതുപോലെ ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ, ഡയറി ഫാമിംഗ് പ്രാക്ടീസ് ആൻഡ് മാനേജ്മെൻറ്റ്, അതായത് ഡയറി ഫാം ഇൻസ്ട്രക്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്സുകളാണ് ഇതെല്ലാം വരുന്നത്. അതായത് എന്തൊക്കെയാണ് അനിമൽ ബ്രീഡ്സിൽ കാണുന്ന ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ക്ലാസിഫിക്കേഷൻ, അതുപോലെ എങ്ങനെയാണ് നമുക്ക് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതുപോലെ ഡയറി ഫാമിംഗ് പ്രാക്ടീസ് ആൻഡ് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസിഫിക്കേഷൻ ആൻഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് അനിമൽ ബ്രീഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് ഒരു ബ്രീഡ് നമ്മൾ ആലോചിക്കും അല്ലേ. അതായത് കുറേ ഗ്രൂപ്പ് ഓഫ് അനിമൽസിന് എന്ത് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവും, അതായത് അതിൻ്റെ അപ്പിയറൻസ്, സൈസ്, ഫീച്ചേഴ്സ്, അതുപോലെ കോൺഫിഗറേഷൻ എല്ലാം സിമിലർ ആയിരിക്കും അല്ലേ. അതായത് ബ്രീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇറ്റ്സ് എ ഗ്രൂപ്പ് ഓഫ് അനിമൽ ഹാവിങ് സിമിലർ ക്യാരക്ടറിസ്റ്റിക്സ്, ഒരേപോലെയുള്ള ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കുന്ന, അതായത് അപ്പിയറൻസ് വൈസ് ആണെങ്കിലും സൈസ് വൈസ് ആണെങ്കിലും അതിൻ്റെ ഫീച്ചേഴ്സ് വൈസ് ആണെങ്കിലും എല്ലാം എന്താണ് ഏകദേശം സിമിലർ ക്യാരക്ടറിസ്റ്റിക്സ് കാണിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ബ്രീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ വിച്ച് ഹാവ് സർട്ടൈൻ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് ദാറ്റ് ഡിസ്റ്റിങ്വിഷ് ദം ഫ്രം അതർ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ ഈസ് നോൺ ആസ് എ സ്പീഷ്യസ് എന്ന് പറയുന്നത്. അതായത് സ്പീഷ്യസ് എന്ന് പറഞ്ഞാൽ എന്താണ്, എ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽ വിച്ച് ഹാവ് ഒരു തനിയെ ഒരാൾക്ക് സർട്ടൈൻ കോമൺ ക്യാരക്ടറിസ്റ്റിക്സ്, കുറച്ച് കോമൺ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ളത് ദാറ്റ് ഡിസ്റ്റിങ്വിഷ് ദം ഫ്രം അതർ ഗ്രൂപ്പ് ഓഫ് ഇൻഡിവിജ്വൽസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്പീഷ്യസ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്രീഡ് എന്താണ് നമുക്ക് മനസ്സിലായില്ലേ. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്താണ് നമ്മുടെ കാറ്റിലിൻ്റെ കേസിൽ, അതായത് അനിമൽ ബ്രീഡിൻ്റെ കേസിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ, കുറേ ഉണ്ട്. നമ്മൾ സിന്ധി പശു, അതുപോലെ തന്നെ എന്താണ് സ്വാഷ് വാൾ, അതുപോലെ ഓങ്കോളോ, ഗിർ, അങ്ങനെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റീസ് നമ്മൾക്ക് കാണാൻ പറ്റും നമ്മുടെ നാട്ടിലാണെങ്കിൽ കൂടി. അപ്പോൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ടൈപ്സ് ഓഫ് ബ്രീഡ്സ്, അതായത് കാറ്റിൽ ബ്രീഡ്സിനെ രണ്ടായി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒന്ന് ഇൻഡിജീനിയസ് ബ്രീഡും പിന്നെ എന്താണ് എക്സോട്ടിക് ബ്രീഡ്സ് ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എന്താണ് ഇൻഡിജീനിയസ് ബ്രീഡും എക്സോട്ടിക് ബ്രീഡ്സും. അപ്പോൾ എക്സോട്ടിക് ബ്രീഡ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ദ ബ്രീഡ് വിച്ച് ആർ ഒറിജിനേറ്റഡ് ആൻഡ് ഡൊമസ്റ്റിക്കേറ്റഡ് ഇൻ എ നാറ്റീവ് എൻവയോൺമെൻറ്റിലാണ് നമ്മൾ എന്താ പറയുക ഇൻഡിജീനിയസ് ബ്രീഡ് എന്ന് പറയുക. ഇമ്പോർട്ടൻ്റ് ആണ് ഇൻഡിജീനിയസ് ബ്രീഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒറിജിനേറ്റഡ് ചെയ്യുന്നതും അതുപോലെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നത് ഇങ്ങനെ നാറ്റീവ് എൻവയോൺമെൻറ്റിൽ നമ്മുടെ സാധാരണ പരിസ്ഥിതിയിൽ ആകുന്ന ആ ഒരു ഇതിനെയാണ് എന്ത് പറയുന്നത് ഇൻഡിജീനിയസ് ബ്രീഡ് എന്ന് പറയുന്നത്. അതേസമയം എക്സോട്ടിക് ബ്രീഡ് പറഞ്ഞാൽ എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കൺട്രിയിൽ നിന്ന് വേറെ രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നത്, അതിനെയാണ് എന്ത് പറയുന്നത് എക്സോട്ടിക് ബ്രീഡ് എന്ന് പറയുന്നത്. അതായത് ദ ബ്രീഡ് വിച്ച് ആർ ഒറിജിനേറ്റഡ് ഇൻ അതർ കൺട്രീസ് ആൻഡ് ഇമ്പോർട്ടഡ് ഫോർ ഡയറിങ് ആർ നോണസ് എന്നാണ് എക്സോട്ടിക് ബ്രീഡ്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഇൻഡിജീനിയസ് ബ്രീഡ് ഉണ്ട്, അതുപോലെ എക്സോട്ടിക് ബ്രീഡ് ഉണ്ട്. ഇൻഡിജീനിയസ് ബ്രീഡ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മുടെ നാറ്റീവ് എൻവയോൺമെൻറ്റിൽ ഉണ്ടാവുന്ന ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത് ഇൻഡിജീനിയസ് ബ്രീഡ് എന്ന് പറയുന്നത്. എക്സോട്ടിക് ബ്രീഡ് എന്ന് പറഞ്ഞാൽ എന്താണ് വേറെ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് എക്സോട്ടിക് ബ്രീഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കാറ്റിൽ ബ്രീഡ്സിനെ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്, അതായത് ഇന്ത്യൻ കാറ്റിൽ ബ്രീഡ്സിനെ 3 ടൈപ്സ് ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഒന്നെന്താണ് മിലിച്ച് ബ്രീഡ് അല്ലെങ്കിൽ മിൽക്ക് ബ്രീഡ് എന്ന് പറയും. എന്താണ് മിലിച്ച് ബ്രീഡ് അല്ലെങ്കിൽ എന്താണ് മിൽക്ക് ബ്രീഡ് എന്ന് പറയും. പിന്നെ എന്താ പറയുന്നത് ഡ്യുവൽ പർപ്പസ് ബ്രീഡ്, പിന്നെ ഡ്രോഫ്റ്റ് ബ്രീഡ്. അപ്പോൾ എന്താണ് 3ആയിട്ട് ക്ലാസിഫൈ ചെയ്തത്, എന്താണ് മിൽക്ക് ബ്രീഡ്സ്, ഡ്യുവൽ പർപ്പസ് ബ്രീഡ്സ്, പിന്നെ എന്താണ് ഡ്രോഫ്റ്റ് ബ്രീഡ്. ഓർത്ത് വയ്ക്കുക, അത് 3 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസിഫിക്കേഷൻസ് ആണ്. അപ്പോൾ മിലിച്ച് ബ്രീഡ് അല്ലെങ്കിൽ മിൽക്ക് ബ്രീഡ്, അതുപോലെ ഡ്യുവൽ പർപ്പസ് ബ്രീഡ്, ഇതൊക്കെ എങ്ങനെയാണ് ഒരു എക്സാമ്പിൾസ് നമ്മൾ അറിഞ്ഞിരിക്കാം. അതായത് മിലിച്ച് ബ്രീഡ് അല്ലെങ്കിൽ മിൽക്ക് ബ്രീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ കൗ ഓഫ് ദിസ് ബ്രീഡ് ആർ ഹൈ മിൽക്ക് ഈൽഡിങ് ആൻഡ് ദ മെയിൽ അനിമൽസ് ആർ സ്ലോ ഓർ പുവർ വർക്ക് അനിമൽസ്, അങ്ങനെയുള്ളത്. അതായത് ഈ ടൈപ്പ്, അതായത് മിൽക്ക് ബ്രീഡ്സിൽ എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ പേര് പോലെ തന്നെ അതെന്താണ് ഹൈ മിൽക്ക് ഈൽഡിങ് അനിമൽസ് ആയിരിക്കും. അതിൻ്റെ മെയിൽ അനിമൽസ് എങ്ങനെയാണ് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ വളരെ പുവർ വർക്ക് അനിമൽസ് അല്ലെങ്കിൽ സ്ലോ വർക്ക് അനിമൽസ് ആയിരിക്കും. അപ്പോൾ അതിന് എക്സാമ്പിൾ വന്നിട്ട് ഷഷ്വാൽ, റെഡ് സിന്ധി, ഗിർ ആൻഡ് ഡിയോണി, ഇതൊക്കെ അതിനുള്ള എക്സാമ്പിളാണ്, അതായത് മിൽക്ക് ബ്രീഡ്സിന് വരുന്ന എക്സാമ്പിളാണ്. അതിൻ്റെ മിൽക്ക് പ്രൊഡക്ഷൻ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദ മിൽക്ക് പ്രൊഡക്ഷൻ ഓഫ് ദ മിൽക്ക് ബ്രീഡ് ഈസ് ഓൺ ദ ആവറേജ് മോർ ദാൻ 1600 kg പെർ ലാക്ടേഷൻ, അങ്ങനെയായിരിക്കും. അതിൻ്റെ മിൽക്ക് പ്രൊഡക്ഷൻ വന്നിട്ട് വളരെ കൂടുതലായിരിക്കും. ഇനി ഡ്യുവൽ പർപ്പസ് ബ്രീഡ് എടുത്ത കേസ് എന്താണ്, ദ കൗസ് ഇൻ ദിസ് ബ്രീഡ് ആർ ആവറേജ് മിൽക്ക് ഈൽഡേഴ്സ് ആൻഡ് ദ മെയിൽ അനിമൽസ് ആർ ഗുഡ് വർക്ക് അനിമൽസ്. ഇതിലെന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ മിൽക്ക് ഈൽഡിംഗ് ഒന്നും ആയിരിക്കില്ല എന്തിൻ്റെ കേസിൽ, നമ്മുടെ ഡ്യുവൽ പർപ്പസ് ബ്രീഡിൻ്റെ കേസിൽ. പക്ഷേ ഇതിൽ എന്താണ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആവറേജ് മിൽക്ക് ഈൽഡേഴ്സ് ഉള്ള അനിമൽസ് ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ മെയിൽ അനിമൽസിന് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡ് വർക്കിംഗ് അനിമൽസ് ആയിരിക്കും. അവരെ കൊണ്ട് നമുക്ക് നിറയെ വർക്ക് ചെയ്യിപ്പിക്കാനുള്ള ക്യാപ്പബിലിറ്റി കൂടുതലായിരിക്കും. അതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാക്ടേഷൻ, അതായത് മിൽക്ക് പ്രൊഡക്ഷൻ, അതിനെയാണ് എന്ത് പറയുന്നത് ലാക്ടേഷൻ എന്ന് പറയുന്നത് അല്ലേ. സോ ദെയർ മിൽക്ക് പ്രൊഡക്ഷൻ പെർ ലാക്ടേഷൻ എങ്ങനെയായിരിക്കും 500 kg to 1500 kg ആ ഒരു റേഞ്ചിലായിരിക്കും അതിൻ്റെ മിൽക്ക് പ്രൊഡക്ഷൻ പെർ ലാക്ടേഷൻ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ പറഞ്ഞിട്ട് ഓങ്കോൾ, ഹരിയാനിയ,
കങ്കേഗ്രിയ, മിവാത്തി അങ്ങനെയുള്ളതൊക്കെ എന്താണ് താർ പാർക്കർ, അതൊക്കെ എന്തിൻ്റെ അടിയിൽ വരുന്നതാണ്? അതൊക്കെ ഒരു അനിമൽസിൻ്റെ നെയിമാണ് കേട്ടോ, ഒരു ക്ലാസിഫിക്കേഷൻ ചെയ്തിരിക്കുന്നതാണ്, എന്താണെന്ന് അറിയാതെ പോകരുത്. എന്താണ് ഡ്യുവൽ പർപ്പസ് ബ്രീഡിനകത്ത് വരുന്ന അനിമൽസാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം മിൽക്ക് ബ്രീഡ്സ്. ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞത് അതേ കാര്യം തന്നെയാണ്. അതായത് മിൽച്ച് ബ്രീഡ് അല്ലെങ്കിൽ മിൽക്ക് ബ്രീഡ് പറഞ്ഞാൽ എന്താണ്? ദ കൗ ഓഫ് ദിസ് ബ്രീഡ്സ് ആർ ഹൈ മിൽക്ക് yielding ആൻഡ് ദ മെയിൽ അനിമൽസ് ആർ സ്ലോ ഓർ പുവർ വർക്കർ അനിമൽ. അതിൽ ഇന്ത്യൻ മിൽച്ച് ബ്രീഡ് ആർ ഷെഷ്വാൾ, റെഡ് സിന്ധി, ഗിർ ആൻഡ് ഡിയോണി. So the milk production of breed is on average more than 1600 kg per lactation ആയിരിക്കും. ഈ ഡുവൽ പർപ്പസ് ബ്രീഡ് പറഞ്ഞാൽ എന്താണ്? The cow in this breed are average milk yielders and male animals are very useful for work. So the milk production per lactation is 500 kg to 1500 kg. The example of this group is Ongole, Haryania, Kangrage, Tarparkar, കൃഷ്ണ വാലി, റാദി ആൻഡ് ഗയോളോ മെവാത്തി അങ്ങനെയുള്ള അനിമൽസാണ് എൻ്റെ ഡ്യുവൽ പർപ്പസ് ബ്രീഡിൽ വരുന്നത്. പിന്നെ ഡ്രോഫ്റ്റ് ബ്രീഡേഴ്സ് എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ കേസിലും എങ്ങനെയാണ്? ദ മെയിൽ അനിമൽസ് ആർ ഗുഡ് ഫോർ വർക്ക് ആൻഡ് കൗ ആർ പുവർ മിൽക്ക് yielders. മെയിൽ അനിമൽസ് വന്നിട്ട്, അതായത് മെയിൽ കൗ വന്നിട്ട് എങ്ങനെയായിരിക്കും? നന്നായി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൗ ആയിരിക്കും, പക്ഷേ അതിലും എന്താണ്? പുവർ മിൽക്ക് yielders ആയിരിക്കും. ആൻഡ് ദ മിൽക്ക് yielders ദ ആവറേജ് ഈസ് ലെസ് ദാൻ 500 kg per lactation ആണ്. സോ ദേ ആർ യൂഷ്വലി അതിൻ്റെ കളർ വന്നിട്ട് എങ്ങനെയാണ്? വൈറ്റ് ഇൻ കളറാണ് മെയിനായിട്ട് എന്താണ് ഡ്രോഫ്റ്റ് ബ്രീഡ്സിൽ വരുന്ന അനിമൽസിൻ്റെ കളർ. സോ എ പെയർ ഓഫ് ബുള്ളോക്സ് ക്യാൻ ഹോൾഡ് 1000 kg നെറ്റ് വിത്ത് ആൻ അയേൺ ടൈപ്ഡ് കാർട്ട് ആൻഡ് ഓൺ എ ഗുഡ് റോഡ് ഓഫ് വാക്കിംഗ് സ്പീഡ് ഓഫ് 5 to 5 km/h ആൻഡ് എ ഡിസ്റ്റൻസ് ഓഫ് 30 to 40 km/day. നമ്മൾ ബുള്ളോക്ക് കാർട്ട്സ് യൂസ് ചെയ്ത് പണ്ടൊക്കെ സാധനം ഗുഡ്സ് ക്യാരി ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? അതൊക്കെ ഏത് ടൈപ്പ് ബ്രീഡിൽ നിന്നാണ് നിൽക്കുന്നത്? ഡ്രോഫ്റ്റ് ബ്രീഡുള്ള അനിമൽസിന്. കാരണം അവർക്ക് 30 to 40 km/day അവരെ കൊണ്ട് ഓടിക്കാനുള്ള കഴിവ്, വാക്ക് ചെയ്യാനുള്ള സ്പീഡ്, അവരുടെ സ്പീഡ് വന്നിട്ട് എങ്ങനെയാണ്? 5 to 7 km/h കവർ ചെയ്യാൻ ഉള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. സോ ട്വൈസ് as much weight can be pulled a pneumatic rubber tube carts. The example of group of Kangayan, അമ്പലച്ചേരി, ഹലിക്കാർ, അതൊക്കെ ആ ഒരു ഡ്രോഫ്റ്റ് ബ്രീഡ്സിൻ്റെ അണ്ടറിൽ വരുന്ന അനിമൽസിൻ്റെ പേരുകളാണ്. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഈ ഡ്രോഫ്റ്റ് ബ്രീഡ്സിൻ്റെ പ്രത്യേകത മിൽക്ക് കുറവായിരിക്കും, പുവർ മിൽക്ക് yielders ആയിരിക്കും, പക്ഷേ ഗുഡ് വർക്കേഴ്സ് ആയിരിക്കും ഇൻ ഡ്രോഫ്റ്റ് ബ്രീഡേഴ്സിലുള്ള പ്രത്യേകത. ഓക്കെ, നെക്സ്റ്റ് മിൽച്ച് ബ്രീഡിന് സം എക്സാമ്പിൾസ് നമ്മൾ പറഞ്ഞു. എന്താണ്? റെഡ് സിന്ധി എന്തിനാണ്? മിൽക്ക് ബ്രീഡിന് അല്ലെങ്കിൽ മിൽച്ച് ബ്രീഡിന് എക്സാമ്പിളാണ്. അതായത് ഹെയിലിംഗ്, അപ്പോൾ അതിന് ഒരു എക്സാമ്പിൾ എന്നാണ് റെഡ് സിന്ധി. റെഡ് സിന്ധിക്ക് എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ കൊഹിസ്ഥാൻ, ഹെയിലിംഗ് ഫ്രം ദ കൊഹിസ്ഥാൻ. സിന്ധ് പ്രൊവിഷൻസ് ഇൻ പ്രസൻറ്റ് ഇൻ എവിടെയാണ് ഇത്? മെയിനായിട്ട് പാകിസ്ഥാനിലാണിത്. സോ ദിസ് ബ്രീഡ് ഈസ് വൺ ഓഫ് ദ മോസ്റ്റ് ഡിസ്റ്റൻറ്റീവ് കാറ്റിൽ ബ്രീഡ് ഓഫ് ഇന്ത്യ. സോ മെയിൻലി അവൈലബിൾ ഈ സിന്ധ് ബ്രീഡ്, അതായത് റെഡ് സിന്ധി എവിടെയാണ് മെയിനായിട്ടുള്ളത് പറഞ്ഞാൽ? പഞ്ചാബ്, ഹരിയാന, കർണാടക, തമിഴ്നാടു, കേരള ആൻഡ് ഒറീസ. അതിലൊക്കെ എന്താണ്? റെഡ് സിന്ധി പശുക്കൾ നമുക്ക് അവൈലബിൾ ആണ്. സോ എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്? പഞ്ചാബ്, ഹരിയാന, കർണാടക. നമുക്ക് ചോദിക്കാം കേരളത്തിൽ അവൈലബിൾ ആയിട്ടുണ്ടോ റെഡ് സിന്ധി എന്നൊരു ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് തന്നെയാണ്. സോ അണ്ടർ ഗുഡ് മാനേജ്മെൻറ്റ് കണ്ടീഷൻ ദ റെഡ് സിന്ധി ആവറേജസ് ഓവർ 1700 kg ഓഫ് മിൽക്ക് ആഫ്റ്റർ സക്കിംഗ് ദെയർ കൗഫ്, ബട്ട് അണ്ടർ ഒപ്റ്റിമം കണ്ടീഷൻ ദേ ഹാവ് ബീൻ മിൽക്ക് yield ഓഫ് ഓവർ 3400 kg per lactation ആണ്. ഓക്കെ, ഇനി ഷെഷ്വാളിൻ്റെ കേസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ഒറിജിനലി ബിലോങ്ങിങ് ടു ദ മോണ്ടോഗമട്രി ഡിസ്ട്രിക്ട് ഓഫ് പ്രസൻറ്റ് പാകിസ്ഥാനിൽ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ്റെ കേസിൽ എവിടെയാണ് ഫൗണ്ട് ആയത്? പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഡൽഹി, ബീഹാർ ആൻഡ് MP, അവിടെ മധ്യപ്രദേശിലൊക്കെയാണ് അതുള്ളത്. മിൽക്ക് yielding പറഞ്ഞു കഴിഞ്ഞാൽ 1350 kg ആണ്. വില്ലേജ് കണ്ടീഷനിൽ, കൊമേഴ്ഷ്യൽ ഫാമിൽ 2100 kg ഉണ്ട്. ഏജ് ഓഫ് ഫസ്റ്റ് കാവിങ് വന്നിട്ട് 32 to 33 months ആണ്. കൗമിങ് ഇൻ്റർവൽ 15 months കൂടുമ്പോൾ അതെന്തെയും പുതിയതായിട്ട് കുട്ടികളെ ഉണ്ടാക്കാൻ തുടങ്ങും. അതാണ് ഷെഷ്വാളുടെ പ്രത്യേകത. ഗിറിൻ്റെ കേസ് എടുത്താലോ, അതും എവിടെയാണ്? ഗിർ ഫോറസ്റ്റ് ഏരിയ, അതായത് സൗത്ത് കത്തിഫാറിലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെന്താണ്? മിൽക്ക് yielding തന്നെയാണ്. വില്ലേജ് കണ്ടീഷനിലെ yielding കണ്ടീഷൻ വന്ന് 900 kg ആണ്. അതുപോലെ കൊമേഴ്ഷ്യൽ ഫാംസിലാണെങ്കിൽ 1600 kg ആണ്. പിന്നെ ഡിയോണി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മെയിനായിട്ട് എവിടെയാണ്? നോർത്ത് വെസ്റ്റ് ആൻഡ് വെസ്റ്റേൺ പാർട്ട് ഓഫ് ആന്ധ്രാപ്രദേശിലാണ് അതുള്ളത്. അതിൽ കൗസ് ആർ ഗുഡ് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് ആൻഡ് ബുള്ളക്സ് ആർ ഗുഡ് ഫോർ വർക്ക്, ഈ ഡിയോണീൻ്റെ കേസിൽ. ഓക്കെ, ഇനി മിൽച്ച് ആൻഡ് ഡ്രോഫ്റ്റ് ബ്രീഡ് ബ്രീഡിലെ കേസിൽ വരുന്നതാണ് ഹരിയാനയ. അപ്പോൾ അതെന്താണ്? മെയിൻ എവിടെയാണ്? കർണാൾ, അതായത് ഹിസാർ ആൻഡ് ഗുർഗോൺ ഡിസ്ട്രിക്ട്സ് ഓഫ് ഹരിയാന, ഡൽഹി ആൻഡ് വെസ്റ്റ് മധ്യപ്രദേശ്. മിൽക്ക് yielding കപ്പാസിറ്റി 1140 to 4500 kg ആണ്. ഇതിൽ ബുള്ളോക്സ് വന്നിട്ട് എന്താണ്? പവർഫുൾ. ഈ ടൈപ്പ് ഓഫ് ഹരിയാനയിൽ വെച്ചിട്ട് നമുക്ക് എന്താണ്? അവരുടെ ട്രാൻസ്പോർട്ടേഷൻ അതുപോലെ പ്ലഫിങ്ങിനൊക്കെ നമുക്ക് എന്താ യൂസ് ചെയ്യാൻ പറ്റും.
ദെൻ തർപ്പാക്കർ മെയിൻലി എവിടെയാണ് ഉണ്ടാകുന്നത്? ജോധ്പൂർ, കുച്ച്, അതുപോലെ ജയ്സൽമീർ അല്ലേ, രാജസ്ഥാൻ അവിടെയൊക്കെയാണ്. എന്താണ് ജയ്സൽമീർ എവിടെയാണ്? രാജസ്ഥാനിലാണ് അല്ലേ. മെയിൻലി ഫൗണ്ടിങ് എന്താണ്? ജോധ്പൂർ, കുച്ച് ആൻഡ് ജയ്സൽമീറിലൊക്കെയാണ് അത് ഉണ്ടാകുന്നത്. അതിൻ്റെ വില്ലേജ് കണ്ടീഷൻ ആവറേജ് മിൽക്ക് യീൽഡിംഗ് വന്നിട്ട് 1660 kg ആണ്. മിൽക്ക് അതുപോലെ കൊമേഴ്ഷ്യൽ ഫാംസിലാണെങ്കിൽ യൂസ് ചെയ്യുന്നത് 2500 kg വരെ ആണ് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യും. പിന്നെ കൻകരേജ് അതെവിടെയാണ്? ഗുജറാത്തിലാണ് നമ്മൾ കാണപ്പെടുന്നത്. അതിൻ്റെ മിൽക്ക് ഈഡിങ് വില്ലേജ് കണ്ടീഷനിലാണെങ്കിൽ 1300 kg ആണ്. കൊമേഴ്ഷ്യൽ ഫാംസിൽ 3600 kg ആണ്. ഫസ്റ്റ് കാർവിങ്ങിൻ്റെ ഏജ് വന്നിട്ട് 36 to 42 months ആണ്. കാർവിങ് ഇൻ്റർവെൽ വന്നിട്ട് 50 to 60 months ആണ്. ഇതും നമുക്ക് എന്ത് ചെയ്യാം? ഈ ബുള്ളക്കാർഡ്സ് എന്നാണ് ഇത് വളരെ ഫാസ്റ്റും ആക്റ്റീവും സ്ട്രോങ്ങും ആയിരിക്കും. അപ്പോൾ ഇതെന്താണ്? ഫ്ലഫും കാർഡ് പർപ്പസിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത എന്താണ്? ഡ്രാഫ്റ്റ് ബ്രീഡ് അല്ലേ, കങ്കയാം എന്നാണ് ഫസ്റ്റ് ബ്രീഡിൻ്റെ പേര് വരുന്നത്. ആ ബ്രീഡ് എന്താണ്? ഏരിയ, അതിന് നേറ്റീവ് ഏരിയ എവിടെയാണ്? കങ്കനാട്, അത് കൊങ്കു, അതായത് തമിഴ്നാട് ഡിസ്ട്രിക്റ്റിലുള്ളത്. നമുക്കറിയാം കങ്കയാം ഈസ് വെൽ നോൺ ഇൻ എവിടെയാണ്? മെയിനായിട്ട് തമിഴ്നാട്ടിലാണ്. ഈറോഡ് ആ ഭാഗങ്ങളിലൊക്കെയാണ്. കോയമ്പത്തൂർ, ഈറോഡ്, നാമക്കൽ, കരൂർ, ദിണ്ടിഗൽ ഡിസ്ട്രിക്ട്സ് ഓഫ് തമിഴ്നാട്. അപ്പോഴാണ് കങ്കയാൻ എന്ന പേര് വരുന്നത് എവിടെ നിന്നാണ്? തമിഴ്നാട്ടിലാണ് മെയിനായിട്ട് ഈ ടൈപ്പ് ബ്രീഡ് കാണുന്നത്, ഡ്രാഫ്റ്റ് ബ്രീഡ്. ഇതെന്തിനാണ് പറഞ്ഞാൽ പ്ലഫിങ് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ടൈപ്പ് ഓഫ് കൗസിനെ യൂസ് ചെയ്യാറുള്ളത്. ദെൻ അമൃതമഹാൾ, അതും എവിടെയാണ്? അമൃതമഹാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈപ്പ് ബ്രീഡ് എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? കർണാടകയിൽ നിന്നാണ് ഇത് മെയിനായിട്ട് കാണപ്പെടുന്നത്. അതും എന്തിനു വേണ്ടിയിട്ടാണ്? പ്ലഫിങ് ആൻഡ് ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത് ഈ ടൈപ്പ് ബ്രീഡ്സിനെ. പിന്നെ ഹലിക്കാർ അതെവിടെയാണ്? തുംകൂർ, ഹസാൻ ആൻഡ് മൈസൂർ ഡിസ്ട്രിക്റ്റ് ഓഫ് കർണാടക. ഈ ഹലിക്കാറും എവിടെയാണ്? നമ്മുടെ കർണാടക ഡിസ്ട്രിക്ട്സിലാണ് ഈ ടൈപ്പ് ഓഫ് ബ്രീഡും കാണുന്നത്. ഇതിൽ ബുള്ളക്സ് ആർ സ്ട്രോങ്, വെൽ സ്പ്രൈറ്റഡ്, ക്വിക്ക്ലി ആൻഡ് സ്റ്റഡ്ലി ഇൻ ദ ഫീൽഡ് ആസ് വെൽ ആസ് ഓൺ റോഡ് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അതാണ് ഡ്രാഫ്റ്റ് ബ്രീഡിൻ്റെ പ്രത്യേകത. ഈ നെക്സ്റ്റ് എന്താണ്? അപ്പോൾ ബ്രീഡുകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ബ്രീഡ്സ് അറിഞ്ഞിരിക്കുക, കാരണം ബ്രീഡ്സിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാം. ഈ മൊഡ്യൂളിന് 5 മാർക്കാണ് നമുക്ക് കാണപ്പെടുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ഒന്ന് ചോദിക്കാം. ഈ ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ എങ്ങനെയാണ് ഒരു ക്ലീൻ ആയിട്ട് നമുക്കൊരു മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്? അതായത് നമ്മൾ മിൽക്ക് മാനേജ്മെൻറ്റ് എടുക്കണമെങ്കിൽ, അതായത് പ്രീ ആൻഡ് പോസ്റ്റ് സെക്രട്ടറി ഓഫ് മിൽക്ക് അല്ലേ, മാനേജ്മെൻറ്റ് ഓഫ് മിൽക്ക് അറ്റ് എ ഫാം ലെവൽ ഷുഡ് ബി ഫോക്കസ്ഡ് അപ്പോൺ ഫോർ കൺട്രോളിങ് ദ ക്വാളിറ്റി ഓഫ് മിൽക്ക്. അതായത് പ്രീ ആൻഡ് പോസ്റ്റ് സെക്രട്ടറി അല്ലേ, അതായത് നമ്മുടെ പോസ്റ്റ് സെക്രട്ടറി മിൽക്ക് കിട്ടിക്കഴിഞ്ഞ ശേഷം എന്താണ് അതിൽ കുറേ പാരാമീറ്റേഴ്സിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലേ. അതായത് ഗുഡ് മിൽക്ക് പ്രൊഡക്ഷൻ ദാറ്റ് ഡിസർവ് ഇമീഡിയറ്റ് അറ്റൻഷൻ ആ ടൈപ്പ് ഓഫ് ഫാമിങ്ങിനെ കൺസിഡർ ചെയ്യണം. എന്ത് ടൈപ്പ് ഓഫ് മിൽക്കാണ്, അതുപോലെ എൻവയോൺമെൻറ്റൽ ഇമ്പാക്റ്റ് കൺസിഡർ ചെയ്യണം, ഫാം വേസ്റ്റ്, അതുപോലെ ഡിസ്പോസിബിൾ ഫെസിലിറ്റീസ് ഉണ്ടോ എന്ന് നോക്കണം, മിൽക്കിംഗ് പ്രാക്ടീസസ് എന്തൊക്കെയാണെന്ന് നോക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? പോസ്റ്റ് സെക്രട്ടറി ചേഞ്ചസ് ഇൻ മിൽക്കിൽ നമ്മൾ കൺസിഡർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ ഫാമേഴ്സിന് എഡ്യൂക്കേഷൻസും ട്രെയിനിങ് പ്രോഗ്രാംസും എല്ലാം പ്രൊവൈഡ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നല്ലൊരു ക്വാളിറ്റി, അതായത് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ നമുക്ക് അവൈലബിൾ ആവുള്ളൂ. സോ മിൽക്ക് വൺസ് സെക്രീറ്റഡ് ബിക്കെയിം ദ ടാർഗറ്റ് ഫോർ ട്രാൻസ്ഫോർമേഷൻ ബൈ എ വെറൈറ്റി ഓഫ് ഹോസ്റ്റ് ഓർഗാനിസം അറ്റ് ദ ഫാം ഇറ്റ് സെൽഫ്. സോ പ്രോപ്പർ കെയർ മസ്റ്റ് ബി ടേക്കൺ റിഗാർഡിംഗ് ദ പ്രിസർവേഷൻ ഓഫ് മിൽക്ക് അല്ലേ. നമ്മൾ വീട്ടിൽ തന്നെ അറിയാൻ പറ്റും, നമ്മൾ കുറച്ച് മിൽക്കിൽ എന്തെങ്കിലും ഒന്ന് പെട്ട് കഴിഞ്ഞാൽ എന്താണ് മിൽക്ക് ചീത്തയായി പോകും അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ മിൽക്ക് പ്രിസർവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോപ്പർ കെയർ നമ്മളവിടെ കൊടുത്തിരിക്കണം. അതുപോലെ മിൽക്ക് പ്രൊട്ടക്ഷൻ ഓഫ് മിൽക്ക് കോൺസെൻട്രേഷൻ, അതുപോലെ പ്രൊട്ടക്ഷൻ അഗെയിൻസ്റ്റ് ഹൈ ടെമ്പറേച്ചർ, നാച്ചുറൽ കലാമിറ്റീസ്, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? മിൽക്കിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ എന്താണ് സ്ട്രിക്റ്റ് പ്രോട്ടോകോൾസ് നമ്മൾ ഒബ്സർവ് ചെയ്തിരിക്കണം. അതായത് മെഷീൻസ് ആണെങ്കിലും നമ്മൾ പാൽ കൊണ്ടുപോകുന്ന ടൂൾസ് ആണെങ്കിലും എല്ലാം വളരെ ഹൈജീൻ ആൻഡ് ക്ലീൻ ആയിരിക്കണം അല്ലേ. അതുപോലെ മൈക്രോബയോളജിക്കൽ ക്വാണ്ടിറ്റി ഡിസേർവ് സ്പെഷ്യൽ അറ്റൻഷൻ ഫോർ സ്ട്രിങ്ങിങ് എക്സ്പോർട്ട് റിക്വയർമെൻറ്റ് ഓഫ് മിൽക്ക് പ്രൊഡക്ഷൻ ഇൻ ഗ്ലോബൽ മാർക്കറ്റ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഒരു ക്വാളിറ്റി മിൽക്ക് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ക്ലീൻ മിൽക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? റോ മിൽക്ക് ഡ്രോൺ ഫ്രം ദ അണ്ടർ ഓഫ് ഹെൽത്തി അനിമൽ വിച്ച് ഈസ് കളക്റ്റഡ് ഇൻ ക്ലീൻ ഡ്രൈ മിൽക്കിംഗ് പെയിൽ ആൻഡ് ഫ്രീ ഫ്രം എക്സ്ട്രാനിയസ് മാറ്റർ ലൈക്ക് ഡോട്ട്, ഡസ്റ്റ്, ഫ്ലൈസ്, ഹേ, മാനുവർ എക്സെട്ര അല്ലേ. നമ്മൾ ക്ലീൻ മിൽക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അനിമൽസിൽ നിന്ന് കിട്ടുന്ന ഒരു റോ മിൽക്കാണ് അല്ലേ. അതെങ്ങനെയാണ് നമ്മൾ കളക്ട് ചെയ്യേണ്ടത്? ക്ലീൻ ആയിട്ടായിരിക്കണം. അതുപോലെ അതിന് എന്താണ്? ഫ്രീ ഫ്രം എന്താണ്? ഡേർട്ട്, ഡസ്റ്റ്, ഫ്ലൈസ് എന്നൊക്കെ അത് ഫ്രീ ആയിരിക്കണം. അല്ലെങ്കിൽ എന്താണ്? നമുക്ക് ചീത്തയായി മാറും അല്ലേ. സോ ക്ലീൻ മിൽക്ക് ഹാസ് എ നോർമൽ ഫ്ലേവർ വിത്ത് ലോ ബാക്ടീരിയൽ കൗണ്ട് ആൻഡ് ഇറ്റ് ഈസ് സേഫ് ഫോർ ഹ്യൂമൻ കൺസപ്ഷൻ. സോ മിൽക്ക് ഫ്രം അണ്ടർ നോർമൽ സ്റ്റെറിൽ ഐഡിയൽ മീഡിയം ഓഫ് റാപ്പിഡ്
proliferation of harmful microorganism. അതുപോലെ അതെന്താണ് നീഡ് ടു ബി പ്രൊട്ടക്റ്റഡ് ഫ്രം ഓൾ പോസിബിൾ സോഴ്സസ് ഓഫ് കണ്ടാമിനേഷൻ എല്ലാം നമ്മൾ എന്ത് ചെയ്യണം, പ്രൊട്ടക്റ്റ് ചെയ്യണം. അങ്ങനെയാണ് നമുക്ക് ക്ലീൻ മിൽക്ക് ഉണ്ടാകുന്നത് അല്ലേ. അപ്പം മെയിനായിട്ട് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്? നോർമൽ ഫിസിക്കൽ കെമിക്കൽ പ്രോപ്പർട്ടീസ് ഉണ്ടാവണം, ലോ ബാക്ടീരിയൽ കൗണ്ട് ആയിരിക്കണം, ഫ്രീ ഫ്രം പാത്തോജനിക് മൈക്രോ ഓർഗാനിസം അല്ലേ, പാത്തോജനിക് മൈക്രോ ഓർഗാനിസംസ് എന്നെല്ലാം അത് ഫ്രീ ആയിരിക്കണം. അതുപോലെ ഫ്രീ ഫ്രം ഡേർട്ട്, ഹസാർഡ് റെസിഡ്യൂസ്, ഹൈ കീപ്പിംഗ് ക്വാളിറ്റി, ഹൈ ന്യൂട്രി വാല്യൂ, ഇതെല്ലാം എന്താണ് വളരെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷനിൽ വരുന്ന ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അടുത്ത എന്താണ്, എങ്ങനെയാണ് നമ്മളൊരു പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ടു പ്രൊഡ്യൂസ് ക്ലീൻ മിൽക്കിന് വേണ്ട ആവശ്യം എന്താണ്? പ്രിവെൻറ്റ് ഹൈ ബാക്ടീരിയൽ കൗണ്ട് ആൻഡ് എൻട്രൻസ് അല്ലേ, അതായത് ബാക്ടീരിയൽ ബൈ സെക്യൂറിങ് ബാക്ടീരിയൽ സോഴ്സ് ആയിരിക്കണം, ബാക്ടീരിയ അതിനകത്തേക്ക് പോകാത്ത രീതിയിൽ അല്ലേ. അതുപോലെ പ്രിവെൻറ്റ് ഗ്രോത്ത് ഓഫ് മൈക്രോ ഓർഗാനിസം, അതിൻ്റെ ഉള്ളിൽ തന്നെ എന്താണ് മൈക്രോ ഓർഗാനിസം ഡെവലപ്പ് ചെയ്യരുത്, ബൈ കൂളിംഗ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് അതിനകത്ത് പോവാതെ കാത്ത് സൂക്ഷിക്കാം. അതുപോലെ ഡിസ്ട്രക്ഷൻ ഓഫ് മൈക്രോ ഓർഗാനിസം, അതെങ്ങനെയാണ് ചെയ്യുന്നത്? ബൈ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിസ്ട്രക്ഷൻ ഓഫ് മൈക്രോ ഓർഗാനിസം, അതായത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന പാലൊക്കെ എങ്ങനെയാണ് നല്ല തിളപ്പിച്ച് അല്ലേ 2-3 പ്രാവശ്യം തിളപ്പിക്കണം എന്ന് പറയും. കാരണം എന്താണ്, അതിൻ്റെ മൈക്രോ ഓർഗാനിസംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ എന്ത് ചെയ്യുക, നശിപ്പിച്ച് കളയുക. ഡിസ്ട്രക്ഷൻ ഓഫ് മൈക്രോ ഓർഗാനിസത്തിന് നമ്മൾ എന്താ ചെയ്യുക, നന്നായി തിളപ്പിച്ചാറ്റിയ പാല് കുടിക്കണം പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് പ്രിവെൻഷൻ ഓഫ് ഹൈ ബാക്ടീരിയൽ കണ്ടന്റ് ആൻഡ് എൻട്രൻസ് ഓർ എക്സ്റ്റേണൽ സോഴ്സ് ഓഫ് മൈക്രോബിയൽ കണ്ടന്റിൽ വരുന്നത് ഏതൊക്കെയാണ്? എയർ, ബെഡിങ്, എക്യുപ്മെൻറ്റ്, വർക്കർ, അനിമൽ അണ്ടർ, സോയിൽ, ഫ്ലൈസ്, റൊഡൻസ്, സ്വീവേജ്, വാട്ടർ സപ്ലൈ എല്ലാം അതിൽ വരുന്ന പാരാമീറ്റേഴ്സാണ് കേട്ടോ. ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, അതുകൊണ്ടാണ് ഇതെല്ലാം തന്നിട്ടുള്ളത്. ഓക്കെ, സോ ടു പ്രൊഡ്യൂസ് മിൽക്ക്, ക്ലീൻ മിൽക്ക് എങ്ങനെയാണ്? ഫസ്റ്റ് ടു പ്രിവെൻറ്റ് ഗ്രോത്ത് ഓഫ് മൈക്രോ ഓർഗാനിസം, നമ്മളിപ്പോൾ കണ്ടത് തന്നെയാണ്. അപ്പോൾ അതിനൊന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളൂ. എങ്ങനെയാണ് മൈക്രോ ഓർഗാനിസത്തിനെ പ്രിവെൻറ്റ് ചെയ്യുന്നത്? ബൈ കൂളിംഗ് അറ്റ് 4 ഡിഗ്രി ടു പ്രിവെൻറ്റ് ദ റാപ്പിഡ് ഗ്രോത്ത് ഓഫ് ബാക്ടീരിയ. അതായത് ഒന്നുമില്ലെങ്കിൽ ക്യാൻ കൂൾ ചെയ്യാം അല്ലേ, കോൾഡ് വാട്ടർ ഷുഡ് ബി ഔട്ട്സൈഡ് ദ ക്യാൻ, അല്ലെങ്കിൽ എന്താണ് ബൾക്ക് കൂളിംഗ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യാം. അതായത് ടാങ്ക് സപ്ലൈഡ് വിത്ത് എ റെഫ്രിജറേറ്റർ സിസ്റ്റം വഴിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കൂൾ ചെയ്യാം. അങ്ങനെയാണ് ഒരു മെത്തേഡ് വരുന്നത്. സെക്കൻഡ് കേസ് എങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്ട്രക്ഷൻ ഓഫ് മൈക്രോ ഓർഗാനിസം. എങ്ങനെയാണ് നമ്മൾ മൈക്രോ ഓർഗാനിസത്തിനെ ഡിസ്ട്രക്ഷൻ ചെയ്യുന്നത്? അതായത് 3 ഇനീഷ്യേറ്റീവ് മോസ്റ്റ് എൻസൈംസ് ഉണ്ടാവും. അതായത് കിൽ വെജിറ്റേറ്റീവ് ബാക്ടീരിയ, വൈറസ്, അല്ലെങ്കിൽ കിൽ സ്പോയിലേജ് ബാക്ടീരിയ, അതിനെയൊക്കെ കിൽ ചെയ്യുന്നത് എങ്ങനെയാണ്? ബൈ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് വഴിയാണ് നമ്മളത് ചെയ്യുന്നത്. അതുമൂലം നമുക്ക് എന്താ കിട്ടുന്നത്? ഇംപ്രൂവ് ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഫോർ ഫർദർ പ്രോസസ്സിംഗ് ആണ് നടക്കുന്നത്. നെക്സ്റ്റ് കേസ് എന്താണ്? ടു പ്രൊഡ്യൂസ് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് എന്താണ്? പ്രിവെൻറ്റ് ഹൈ ബാക്ടീരിയൽ കൗണ്ട്, അതായത് ബൈ സെക്യൂർ ബാക്ടീരിയൽ സോഴ്സ് വഴി, അല്ലെങ്കിൽ പ്രിവെൻറ്റ് ഹൈ ബാക്ടീരിയൽ കൗണ്ട്, അതായത് ബൈ കൂളിംഗ് അറ്റ് 4 ഡിഗ്രി സെൽഷ്യസ് ടു പ്രിവെൻറ്റ് ദ റാപ്പിഡ് ബാക്ടീരിയൽ ഗ്രോത്ത്, അതായത് ക്യാൻ കൂളും ബൾക്ക് കൂളും നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ. അതുകൂടാതെ പിന്നെ എന്താണ്? ഹാവ് പ്രിവെൻറ്റ് ഹൈ ബാക്ടീരിയൽ കൗണ്ട് ബൈ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് വഴി. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 3 പോയിന്റും നന്നായി നോക്കുക. അതായത് ഹൈ ബാക്ടീരിയൽ കൗണ്ട്, ഇങ്ങനെയാണ് പ്രിവെൻറ്റ് ഹൈ ബാക്ടീരിയൽ കൗണ്ട് തന്നെയാണ് നമ്മൾ കുറയ്ക്കുന്നത് ബൈ സെക്യൂറൽ ബാക്ടീരിയൽ സോഴ്സ് യൂസ് ചെയ്തിട്ടും ക്യാൻ കൂളിങ്ങും ബൾക്ക് കൂളിങ്ങും ഒക്കെ യൂസ് ചെയ്തിട്ടും അതുപോലെ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് വഴിയൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്, അതായത് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷന് വേണ്ടിയിട്ട്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നെക്സ്റ്റ് നമ്മൾ എന്താണ്? ഡയറി ഫാമിംഗ് പ്രാക്ടീസ് ആൻഡ് മാനേജ്മെൻറ്റ് അല്ലേ. അപ്പം മെയിനായിട്ട് എന്താണ് മെയിൻ ഒബ്ജക്റ്റീവ്, അതായത് ഗൈഡിങ് ഒബ്ജക്റ്റീവ് ഫോർ ഗുഡ് ഡയറി ഫാമിംഗ് പ്രാക്ടീസ് എന്താണ്? മെയിൻ ഒബ്ജക്റ്റീവ് വന്നിട്ട് എന്താണ്? സേഫ് ക്വാളിറ്റി മിൽക്ക് ഈസ് പ്രൊഡ്യൂസ് ഫ്രം ഹെൽത്തി അനിമൽ യൂസിങ് മാനേജ്മെൻറ്റ് പ്രാക്ടീസ് ദാറ്റ് ആർ സസ്റ്റൈനബിൾ ഫ്രം എൻ അനിമൽ വെൽഫെയർ, സോഷ്യൽ, എക്കണോമിക് ആൻഡ് എൻവയോൺമെൻറ്റൽ പെർസ്പെക്റ്റീവ്. സോ അതിന് ഗുഡ് പ്രാക്ടീസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് ഏതൊക്കെയാണ്? ഗുഡ് അനിമൽ ഹെൽത്തിനെ നമ്മൾ കൺസിഡർ ചെയ്യണം. അതുപോലെ മിൽക്ക് ഹൈജീൻ, ന്യൂട്രീഷൻ, ഫീഡ് ആൻഡ് വാട്ടർ, അനിമൽ വെൽഫെയർ കൺസിഡർ ചെയ്യണം, എൻവയോൺമെൻറ്റൽ, അതുപോലെ സോഷ്യോ എക്കണോമിക് മാനേജ്മെൻറ്റ്. ഇത്രയും പാരാമീറ്റേഴ്സ് നമ്മൾ അതിനകത്ത് കൺസിഡർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അതൊക്കെയാണ് നമ്മൾ എന്താണ് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കുകയാണ്. ഡിഫൈനിങ് ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മെയിനായിട്ട് എന്താണ് മെയിൻ ഒബ്ജക്റ്റീവ് ഓഫ് എന്താണ് ഗുഡ് ഡയറി ഫാമിംഗ് പ്രാക്ടീസിന് വേണ്ടിയിട്ട് എന്താണ്? സേഫ് ക്വാളിറ്റി മിൽക്ക് ഈസ് പ്രൊഡ്യൂസ്ഡ് ഫ്രം ഹെൽത്തി അനിമൽ യൂസിങ് മാനേജ്മെൻറ്റ് പ്രാക്ടീസ് ദാറ്റ് ആർ സസ്റ്റൈനബിൾ ഫ്രം എൻ അനിമൽ വെൽഫെയർ, സോഷ്യൽ, എക്കണോമിക് ആൻഡ് എൻവയോൺമെൻറ്റൽ പെർസ്പെക്റ്റീവ്. അതിന് വേണ്ടിയിട്ട് എന്താണ് അനിമൽ ഹെൽത്ത്, അതിന് കൺസിഡർ ചെയ്യേണ്ടത് ഏതൊക്കെയാണ് ഗുഡ് പ്രാക്ടീസസ് വേണ്ടത്? അനിമൽ ഹെൽത്തിൻ്റെ കേസ്, അതുപോലെ മിൽക്കിംഗ് ഹൈജീൻ, ന്യൂട്രീഷൻ ആൻഡ് ഫീഡ് ആൻഡ് വാട്ടർ, അനിമൽ വെൽഫെയർ, എൻവയോൺമെൻറ്റൽ, സോഷ്യോ എക്കണോമിക് മാനേജ്മെൻറ്റ് എല്ലാം നമ്മൾ അതിനകത്ത് കൺസിഡർ ചെയ്യണം. അപ്പോൾ അനിമൽ ഹെൽത്ത് ആണെങ്കിൽ അതിൻ്റെ മെയിൻ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? അനിമൽ ദാറ്റ് പ്രൊഡ്യൂസ് മിൽക്ക് നീഡ് ടു ബി ഹെൽത്തി ആൻഡ് ആൻ എഫക്റ്റീവ് ഹെൽത്ത് കെയർ പ്രോഗ്രാം ഷുഡ് ബി ഇൻ പ്ലേസിൽ. അനിമൽ ഹെൽത്ത് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കണം. കാരണം നല്ലൊരു ഹെൽത്തി അനിമൽസിനാണ്, ഹെൽത്ത് ആയിട്ടുള്ളൊരു അനിമലിനാണ് നമുക്ക് എന്താണ് നല്ലൊരു മിൽക്ക്
പ്രൊഡ്യൂസ് ചെയ്യാൻ അവിടെ ഹെൽപ്പ് ആകുള്ളൂ അല്ലേ. സോ അനിമൽ ദാറ്റ് പ്രൊഡ്യൂസിങ് മിൽക്ക് നീഡ് ടു ബി എന്നായിരിക്കണം, ഹെൽത്തി ആയിരിക്കണം. അതുപോലെ എഫക്റ്റീവ് ഹെൽത്ത് കെയർ പ്രോഗ്രാം നമ്മൾ എന്ത് ചെയ്യണം, എടുത്തിരിക്കണം അനിമലിൻ്റെ ഹെൽത്തിൻ്റെ കൺസെൻട്രേഷൻ. അടുത്ത എന്താണ് മിൽക്കിംഗ് ഹൈജീൻ എന്ന് പറഞ്ഞാൽ എന്താണ്, മിൽക്ക് വിൽ ബി ഹാർവസ്റ്റഡ് ആൻഡ് സ്റ്റോർഡ് അണ്ടർ ഹൈജീൻ കണ്ടീഷനിലാണ് നമ്മൾ സ്റ്റോർ ചെയ്യേണ്ടത്. സോ എക്യുപ്മെൻറ്റ് യൂസ്ഡ് ടു ഹാർവസ്റ്റ് ആൻഡ് സ്റ്റോർ മിൽക്ക് വിൽ ബി വെൽ മെയിൻറ്റെയിൻ ചെയ്യണം, നന്നായി ക്ലീൻ ചെയ്തിട്ടുള്ളതായിരിക്കണം. ഞാൻ ഇപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ. അപ്പം മിൽക്ക് ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് യൂസ് ചെയ്യുന്ന ടൂൾസ്, അത് യൂസ് ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്യണം. ഓരോ പാരാമീറ്റേഴ്സും മിൽക്കിൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഓരോ പാരാമീറ്റേഴ്സും നമ്മൾ പശുവിൽ നിന്ന് മിൽക്ക് നമുക്ക് കിട്ടുന്നത് വരെയുള്ള ഓരോ എക്യുപ്മെൻറ്റും സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം, വളരെ ഹൈജീൻ ആയിരിക്കണം ഓരോ എക്യുപ്മെൻറ്റ്സും. അതുപോലെ ന്യൂട്രീഷൻ, ഫീഡ് ആൻഡ് വാട്ടർ, അനിമൽസിന് എന്താണ് പ്രത്യേകം ഫീഡ് വാട്ടർ കൊടുക്കണം. അതുപോലെ ഫുഡാണെങ്കിലും എല്ലാം അനിമൽ നീഡ് ടു പ്രൊവൈഡഡ് വിത്ത് ഫീഡ് ആൻഡ് വാട്ടർ ടു സസ്റ്റൈനബിൾ ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നിറയെ ക്വാണ്ടിറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ എന്ത് ചെയ്യണം, അനിമൽസിന് പ്രൊവൈഡ് ചെയ്തിരിക്കണം. എന്നാലേ നമുക്ക് നല്ല മിൽക്ക് കിട്ടുള്ളൂ അല്ലേ. ഓക്കെ, ഇനി എന്താണ് അനിമൽ വെൽഫെയർ. അതിനകത്ത് വരുന്നത് എന്താണ്, അനിമൽസ് വിൽ ബി കെപ്റ്റ് അക്കോർഡിംഗ് ടു ദ ഫോളോയിങ് പ്രിൻസിപ്പിൾ. എങ്ങനെയാണ്, ഫ്രീഡം ഫ്രം ഹങ്കർ ആൻഡ് തേഴ്സ്റ്റ്, ഫ്രീഡം ഫ്രം ഡിസ്കംഫേർട്ട്, ഫ്രീഡം ഫ്രം പെയിൻ, ഇഞ്ചുറി ആൻഡ് ഡിസീസസ്, ഫ്രീഡം ഫ്രം ഫിയർ, ഫ്രീഡം ടു എൻഗേജ് ഇൻ റിലേറ്റീവ് നോർമൽ പാറ്റേൺസ് ആൻഡ് അനിമൽ ബിഹേവിയർ. ഇത്രയും കാര്യം നമ്മൾ എന്താണ് അനിമൽ വെൽഫെയർ കൺസിഡറേഷനിൽ നമ്മൾ കൊടുത്തിരിക്കണം. അതായത് ഹങ്കർ ആൻഡ് തേഴ്സ്റ്റിന് ഫ്രീ ആയിരിക്കണം, അവരുടെ പട്ടിണിക്കിടാൻ പാടില്ല. അതുപോലെ എന്താണ് അവന് ഡിസ്കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസിൽ ഇടാൻ പാടില്ല. അതുപോലെ പെയിൻ, ഇഞ്ചുറി, ഡിസീസസ് അതിലൊന്നും അവരിനെ ഉൾക്കൊള്ളിക്കാൻ പാടില്ല. അതുപോലെ അവർക്ക് പേടി ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ എന്താണ് നമ്മൾ എൻഗേജ് ചെയ്യണം അവൻ്റെ നോർമൽ പാറ്റേൺസ് ആൻഡ് അനിമൽ ബിഹേവിയർ കൺസിഡർ ചെയ്തിട്ട് അതിനെല്ലാം ഫ്രീഡം കൊടുക്കണം. ഓക്കെ, നെക്സ്റ്റ് എന്താണ് എൻവയോൺമെൻറ്റൽ കണ്ടീഷൻ. മിൽക്ക് പ്രൊഡക്ഷൻ ഷുഡ് ബി എൻവയോൺമെൻ്റലി സസ്റ്റൈനബിൾ ആൻഡ് കോസ് മിനിമൽ ഡാമേജ് ടു ദ സറൗണ്ടിങ് എൻവയോൺമെൻറ്റ് ആയിരിക്കണം. അതുപോലെ സോഷ്യോ എക്കണോമിക് മാനേജ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കണം അവിടെ ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്, ഹ്യൂമൻ റിസോഴ്സസ് ആൻഡ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എൻഷുർ ദ സസ്റ്റൈനബിലിറ്റി ഓഫ് ദ എൻ്റർപ്രൈസസ് എന്നാണ് പറയുന്നത്. ഇത്രയും ടോപ്പിക്സുകൾ നമ്മൾ നന്നായി നോക്കണം, കാരണം ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് അനിമൽ ബ്രീഡ്സിൽ നിന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്താണ് ക്ലീൻ മിൽക്ക് പ്രൊഡക്ഷൻസ്, അതുപോലെ എന്തൊക്കെ മാനേജ്മെൻറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ.